എന്തായാലും വോട്ട് ചെയ്ത് കഴിഞ്ഞു, സന്തോഷം. എന്താണ്, എല്ലായിടത്തും നീണ്ട വരി തന്നെയുണ്ട്. നല്ല പോളിംഗ് ഉണ്ടാവും. ആ പോളിംഗ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള അനുകൂലമല്ല ആയ വിധിയെഴുത്തുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. സ്വാഭാവികമായിട്ട് ഇനിയിപ്പോ ഏതൊക്കെ പാർട്ടി പ്രവർത്തകരുടെ കൈകളിലേക്ക് പോവുകയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് പര്യടനം, എങ്ങനെയാണ്? മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ ഓടി എത്തി ഒന്ന് പ്രവർത്തകരെയും കാണണം, പിന്നെ പോളിംഗ് സ്റ്റേഷനിൽ ഒന്ന് കയറി നോക്കണം എന്നുണ്ട്. അത് കൂടുതൽ ബൂത്തുകൾ ഉള്ളതുകൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പരമാവധി എത്തി ഒന്ന് കാണുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. 2006-ന്റെ തുടർച്ചയ്ക്കാണ് വോട്ട് ചോദിച്ചത് അല്ലേ? അത്രേ ഉള്ളൂ. ഇവിടെ വികസനത്തിന്റെ തുടർച്ചയ്ക്കുള്ള വോട്ടാണ് ചോദിച്ചത്. പ്രതിവിട്ട ഇപ്പൊ വരുന്ന ഒരു വാർത്ത, ഇ പി ജയരാജന്റെ ആത്മഹത്യയിലെ ചില വിശദാംശങ്ങൾ, അത് രണ്ടാം പിണറായി സർക്കാർ പ്രതീക്ഷയ്ക്ക് തുടർന്നില്ല, പരാജയമായിരുന്നു എന്ന തരത്തിൽ ഒരുപാട് വിവാദ പരാമർശങ്ങളും നിലവിലെ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾക്കെതിരായ പരാമർശങ്ങളൊക്കെ ഉണ്ട്. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മറുപടി പറയും, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളും. ഞാനത് കാലത്ത് നേരത്തെ നീച്ച് പോളിംഗ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായതുകൊണ്ട് വാർത്തകൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് ദിവസം അങ്ങനെ വരുമ്പോഴേ അതിൽ തിരിച്ചടിയാകുമെന്ന് ആശങ്കയുണ്ട്. ഒരുപാട് വിമർശനങ്ങളുണ്ട് അതിൽ. എന്തായാലും അത് അതിനെക്കുറിച്ച് ഞാൻ എന്താണ് മനസ്സിലാവാത്തത് കൊണ്ട് എനിക്കിപ്പോൾ അത് മറുപടി പറയാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഇന്നലെ വരെയുള്ള വോട്ടഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്, പരസ്യമായിട്ടും നിശബ്ദമായിട്ടും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി ജനങ്ങൾ അത് നോക്കി വിലയിരുത്തുന്നതാണ് എൻ്റെ വിശ്വാസം. മറ്റു വിഷയങ്ങളെല്ലാം അതിന് മറുപടി കിട്ടുന്നതോടുകൂടി ജനങ്ങൾക്ക് അത് വ്യക്തത വരും. താങ്ക് യു.